ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ് നമുക്കറിയാം എത്രത്തോളം പ്രചരണങ്ങളും പ്രചരണ പ്രവർത്തനങ്ങളും ഒക്കെ പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഒരു ബൂസ്റ്റ് ഉണ്ട് നമുക്ക് പ്രചരണത്തിന് അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൃത്യമായി പ്രചരണ രംഗത്ത് ഒരു മേൽക്കൈ ലഭിക്കുന്നു എന്നതും ഒരു ചരിത്രമാണ് അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെ നമുക്ക് പറഞ്ഞു വെക്കണം കേരളത്തിൽ അത് പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ കൂടുതലായും സോഷ്യൽ മീഡിയ വാർ റൂമുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പല വിഷയങ്ങളും നമുക്കറിയാം ഓരോ സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ സോഷ്യൽ മീഡിയ ആ ഒരു വിഷയം ഏറ്റെടുത്താൽ അതിനുണ്ടാകുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും ആ ഒരു അവസരത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒപ്പം തന്നെ അതിനു മുമ്പ് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഇതെല്ലാം പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ പ്രബലരായിട്ടുള്ള രണ്ട് മുന്നണികൾ സോഷ്യൽ മീഡിയ വാർ റൂമുകൾ സജീവമാക്കുമ്പോൾ കേരളത്തിൽ മറ്റൊരു പ്രബല മുന്നണി നോക്കുകുത്തിയായിരിക്കുന്നു എന്ന ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത് കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് CPIM BJP തങ്ങളുടെ സോഷ്യൽ മീഡിയ വാർ റൂമുകൾ സജീവമാക്കുമ്പോൾ ഇപ്പോൾ കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കമ്മിറ്റികൾ സോഷ്യൽ മീഡിയ കമ്മിറ്റികൾ ഇപ്പോൾ നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു ഇപ്പോഴും അവർ സോഷ്യൽ മീഡിയ പ്രചരണ തന്ത്രങ്ങളെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലെങ്കിലും അവർ പഠിച്ചു തീരുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസിലെ സാധാരണ അണികൾ ഇതുവരെ ഒരു പ്രവർത്തനങ്ങൾ പോലും കോൺഗ്രസിൻ്റെ സൈബർ ടീമിന് തുടങ്ങാൻ സാധിച്ചിട്ടില്ല എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി CPMഉം BJPയും സോഷ്യൽ മീഡിയ വാർ റൂം സജീവമാക്കിയിരിക്കുന്നു ഇത് ഈ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വാർ റൂമുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അവരുടെ നേതാക്കൾ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കമ്മിറ്റികളിൽ പലതും നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് സ്വാഭാവികമായും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പരിശോധിച്ചാൽ അത് ഫേസ്ബുക്ക് ആകട്ടെ വാട്സാപ്പ് ആകട്ടെ ഇൻസ്റ്റാഗ്രാം ആകട്ടെ ട്വിറ്റർ ആകട്ടെ എന്തുമായിക്കോട്ടെ ഏത് പ്ലാറ്റ്ഫോമിലും CPIM BJPയുടെയും പ്രചരണ തന്ത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ സംഘങ്ങൾ അവരുടെ ടീമുകൾ കൃത്യമായ രീതിയിൽ കുറുക്കിക്കൊള്ളുന്ന വർക്കുകളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളിലേക്ക് ഈ സോഷ്യൽ മീഡിയ വാർ റൂം ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒരു രാഷ്ട്രീയത്തിലും പെടാതെ നിൽക്കുന്ന ആളുകൾക്കാണ് BJP കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ദേശീയതയുടെ ഭാഗമായിട്ടുള്ള പല വിഷയങ്ങളും അങ്ങനെ അവർ കൊഴുപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ വാർ റൂമിൽ മുന്നേറുമ്പോൾ CPIM സൈബർ പോരാളികൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തന മികവിനെ കൊണ്ട് അതിനെ റെസിസ്റ്റ് ചെയ്യുന്നു ഇതിനെല്ലാം ഇടയിൽപ്പെട്ട ഈ സോഷ്യൽ മീഡിയ വാർ റൂം മറ്റ് രണ്ട് മുന്നണികളുടെയും പാർട്ടികളുടെയും സോഷ്യൽ മീഡിയ വാർ റൂമിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് മാനത്തേക്ക് നോക്കി കണ്ണുമിഴിച്ചിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കമ്മിറ്റികൾ എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും അതായത് സോഷ്യൽ മീഡിയ വാർ റൂം പ്രവർത്തനങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മിറ്റിയുടെ പഠനം പോലും കോൺഗ്രസിൽ പൂർത്തിയായിട്ടില്ല എന്ന ഒരു വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ പുത്തരി അല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വാർ റൂമിലേക്ക് തങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്ന് സ്ഥാപിച്ച അല്ലെങ്കിൽ രൂപീകരിച്ച പല കമ്മിറ്റികൾ പോലും ഇതുവരെ അതിൻ്റെ പ്രാരംഭ പഠനം പോലും പൂർത്തിയാക്കിയിട്ടില്ല എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത നമ്മൾ മനസ്സിലാക്കണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒക്ടോബറിൽ തന്നെ നടക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടേതായിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പേജുകളിലൂടെ കൃത്യമായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കോൺഗ്രസിന് മാത്രം അവരോടൊപ്പം ഓടിയെത്താനെന്നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോലും കഴിയാത്ത ഒരവസ്ഥാ വിശേഷത്തിലേക്ക് ഇപ്പോഴും തുടങ്ങിയിടത്ത് തന്നെ കോൺഗ്രസ് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം CPIM സംസ്ഥാന ഓഫീസിന് പുറമെ ജില്ലാ കമ്മിറ്റി ഓഫീസുകളും ഏരിയ കമ്മിറ്റി ഓഫീസുകളിലും സോഷ്യൽ മീഡിയ വാർ റൂമുകൾ അവർ സജ്ജീകരിച്ചിട്ടുണ്ട് ലൈവ് പ്രസംഗങ്ങൾ നടത്തുന്നതിനും സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമായി സോഷ്യൽ മീഡിയ സ്റ്റുഡിയോകളാണ് CPIM ജില്ലാ കമ്മിറ്റി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് സ്ഥാപിക്കുന്നത് CPIM ജില്ലാ കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കഴിഞ്ഞ ദിവസം പ്രവർത്തനം ആരംഭിച്ച സ്റ്റുഡിയോ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയാണ് മുൻ LDF കൺവീനറായിട്ടുള്ള വൈക്കം വിശ്വനാണ് ആ ഒരു സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ഇതെല്ലാം തന്നെ നമ്മൾ അറിഞ്ഞിരുന്നു CPIM നേരത്തെ നടത്തി വന്നിരുന്ന പാർട്ടി പഠന ക്ലാസുകൾ ഇനി മുതൽ സംസ്ഥാന കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും വഴി നടത്താൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് ഒരിടയ്ക്ക് കമ്പ്യൂട്ടറിനെ നഖശിഖാന്തം എതിർത്ത CPIM വരെ സ്വാഭാവികമായും അവരുടെ പാർട്ടി സ്റ്റഡി ക്ലാസുകൾ വരെ ഫേസ്ബുക്ക് പേജുകളിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും സജീവമാക്കാൻ തീരുമാനിച്ചപ്പോഴാണ്
ആണ് കോൺഗ്രസ് ഇതുവരെ ഇതിനെപ്പറ്റി പഠനം പോലും പൂർത്തിയാക്കിയിട്ടില്ല എന്ന ഒരു വലിയ തോതിലുള്ള ഒരു പിന്നോട്ടടി കോൺഗ്രസിന്റെ ഒരു പിന്നോക്കം വലിയൽ ഈ ഒരു വിഷയത്തിൽ നമ്മൾ പ്രസക്തമായി കാണേണ്ടത് എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 7:30 സിപിഎം തങ്ങളുടെ പേജുകളിലൂടെ പാർട്ടി സ്റ്റഡി ക്ലാസുകൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണത്തിൽ എന്നാൽ ബിജെപി ഒരു പടി കൂടി മുന്നിലാണ് പാർട്ടി സംസ്ഥാന ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിജെപിയുടെ ഐടി സെല്ലിന്റെ നേതൃത്വത്തിലാണ് ബിജെപിയുടെ പ്രവർത്തനം ഇതിന്റെ ഭാഗമായി സംസ്ഥാന തലം മുതൽ വാർഡ് തലം വരെ ഐടി കൺവീനർ ജോയിന്റ് കൺവീനർ എന്നിവരെ ബിജെപി നിയോഗിച്ചു കഴിഞ്ഞു എന്ന ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം എല്ലാ ഓഫീസുകളിലും എല്ലാ ഓഫീസുകളും ബിജെപിയുടെ എല്ലാ പാർട്ടി ഓഫീസുകളും കേന്ദ്രീകരിച്ച് ലൈവ് സംരക്ഷണത്തിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇതുകൂടാതെ എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരെയും അഡ്മിനാക്കി വാട്സാപ്പ് ഗ്രൂപ്പുകളും ബിജെപി ആരംഭിച്ചു കഴിഞ്ഞു മണ്ഡലം പ്രസിഡന്റുമാർ മുതൽ സംസ്ഥാന പ്രസിഡന്റ് വരെയുള്ള പാർട്ടി നേതാക്കളും പോഷക സംഘടനാ നേതാക്കളും സോഷ്യൽ മീഡിയ വഴി ലൈവായോ റെക്കോർഡ് ചെയ്തോ പാർട്ടിയുടെ നയം വെബിനാർ വഴിയോ ഫേസ്ബുക്ക് വഴിയോ വിശദീകരിക്കണമെന്നാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന കർശനമായ നിർദ്ദേശം സിപിഎമ്മും ബിജെപിയും ഇത്തരത്തിൽ പ്രചരണ രംഗത്ത് ഹൈടെക്കായി മാറുമ്പോഴാണ് കോൺഗ്രസ് സോഷ്യൽ മീഡിയയിൽ എവിടെയാണോ പ്രചരണം തുടങ്ങിയത് അവിടെ തന്നെ നിൽക്കുന്നത് കെ പി സി സി ആസ്ഥാനത്ത് മാത്രമാണ് സോഷ്യൽ മീഡിയ പ്രവർത്തനം അല്പമെങ്കിലും കോൺഗ്രസിന് ആരംഭിക്കാൻ കഴിഞ്ഞത് എന്നതുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട് അപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയപരമായുള്ള പാപ്പരാത്തത്തിന് ഒപ്പം തന്നെ അവരുടെ പ്രചരണ രംഗത്തെ പിന്നോക്കം പോകൽ കൂടി നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പ്രചരണം സോഷ്യൽ മീഡിയ വഴി ആകാൻ മാത്രമേ സാധ്യതയുള്ളൂ സജീവമായി ആകാൻ സാധ്യതയുള്ളൂ എന്ന കാര്യം കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർമ്മ വെക്കേണ്ടതാണ് ഇത് ഏതാണ്ട് ഉറപ്പാണ് എന്ന കാര്യം തന്നെ ഒരു സംശയവും വേണ്ട ഏറെക്കുറെ ഈ ഒരു വിഷയം ഉറപ്പായിട്ടും ആൾക്കൂട്ടം കൂടിയുള്ള പ്രചരണങ്ങൾക്കും പൊതുയോഗങ്ങൾക്കും എല്ലാം ശക്തമായ നിയന്ത്രണം ഈ ഒക്ടോബറിലും വരാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നിലവിലെ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇതേപോലെയുള്ള സോഷ്യൽ മീഡിയ പ്രചരണമായിരിക്കും പല പാർട്ടികളും ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പോവുക ഇന്ത്യ ദേശീയ തലത്തിൽ തന്നെ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പോകുക എന്ന ഒരു കാര്യം കൂടി വരുമ്പോൾ കേരളത്തിലെ അവസ്ഥയിൽ സിപിഎമ്മും അവരുടെ ഓൺലൈൻ പ്രചരണ തന്ത്രങ്ങൾ എല്ലാം സജീവമാക്കുന്നു ബിജെപി അതുക്കും മേലെ ഒരു പടി കൂടി മുന്നിൽ കടന്ന് ഇപ്പോൾ ബിജെപി തന്നെയാണ് ഓൺലൈൻ പ്രചരണ രംഗത്ത് ഒന്നാം സ്ഥാനത്തുള്ളത് അവരോടൊപ്പം ഓടിയെത്താൻ സിപിഎമ്മും അതിനുവേണ്ടിയുള്ള പ്രചരണ തന്ത്രങ്ങൾ കൂപ്പുകൂട്ടുമ്പോൾ ഒന്നും അറിയാതെ ഇപ്പോഴും എന്താണ് പറയുന്നത് ഒരു കാര്യങ്ങളിൽ പറ്റിയ ഒരു ബോധ്യമില്ലാതെ ഇതുവരെ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആശയപാപരാത്തം തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ വാർ റൂം പ്രവർത്തനങ്ങളിലും നിഴലിക്കുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്ന കാര്യം